എൻ്റെ പേര് സെബി. ഞങ്ങൾ ഒരു 25 ഇയേഴ്സായിട്ട് ബേർണിൽ വർക്ക് ചെയ്യുന്നവരാണ്. എൻ്റെ സ്വദേശം പാലായാണ്. ഞങ്ങൾ പാല കഴിഞ്ഞ് ഒരു സെക്കൻഡ് ഹോം എന്ന രീതിയിൽ സിറ്റിയിൽ ഒരു ഫ്ലാറ്റ് നോക്കിയപ്പോൾ ആ സമയത്ത് ഞങ്ങൾ പല ബിൽഡേഴ്സിനെയും സെർച്ച് ചെയ്തിരുന്നു. അപ്പോൾ ഏറ്റവും വിശ്വാസ്യതയും ക്രെഡിബിലിറ്റിയുള്ള ഒരു ബിൽഡേഴ്സ് എന്ന രീതിയിലാണ് വീഗലാൻഡ് ബിൽഡേഴ്സിനെ ഞങ്ങൾ കണ്ടെത്തുന്നത്. ആ സമയത്ത് തന്നെ എൻ്റെ ബ്രദറിനും സിസ്റ്ററിനും അങ്ങനെ ഒരു 3 ഫ്ലാറ്റ് ഈ ബിൽഡിങ്ങിൽ ഞങ്ങൾ എടുക്കുകയുണ്ടായി. അതുപോലെ വളരെ ലൈവായിട്ടുള്ളൊരു ഏരിയയിലാണ് ഈ ബിൽഡിങ് അപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ബിൽഡേഴ്സ് പറഞ്ഞതിലും ഒരു 6 months ബിഫോർ ഞങ്ങൾക്ക് ബിൽഡിങ് ഹാൻഡ് ഓവർ ചെയ്ത് കിട്ടി. അതുപോലെ ക്വാളിറ്റി ബേസും വളരെ ബെറ്റർ ക്വാളിറ്റിയിലാണ് ഐറ്റംസുകളും ഫിറ്റിങ്സുകളും എല്ലാം അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഏത് സമയത്തും അവരുടെ കസ്റ്റമർ സർവീസ് നമുക്ക് വളരെ ഈസി ആയിട്ട് ആക്സസിബിൾ ആയിരുന്നു. വിധു ആണെങ്കിലും സന്ദീപ് ആണെങ്കിലും കുര്യൻ സാർ ആണെങ്കിലും എല്ലാവരും നമ്മളോട് വളരെയധികം സഹകരിച്ചു. ഈ സമയത്ത് എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുന്നു വീഗലാൻഡ് ബിൽഡേഴ്സിന്.